യുടെ അകമ്പടിയോടെ സ്വധാമത്തിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ പ്രയാണം ചെയ്തയുടൻ തന്നെ അത്യുജ്വലമായ സൂര്യ തേജസ്സോടെ ശ്രീ ഭാഗവത പുരാണം ആവിർഭവിച്ചു. ഈ കലിയുഗത്തിൽ അജ്ഞതയുടെ കടും അന്ധകാരത്താൽ കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് ഈ പുരാണം പ്രകാശമേകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. മാതാജി കയറിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. മാതാജി പ്രണാമ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി ഹരേ പ്രണാമം. കൃഷ്ണ. പ്രണാമം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കാരം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. നസ്തപ്രായ ശബദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. മൂകം കരോതി വാചാലം പഞ്ചം ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരുദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. നമാമി വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാജായ പാദായ നിധൈകൃപപ്രദായിനെ ഗൗരവദാധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ഹേ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ വിസ്തോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമം. അപ്പൊ നമുക്കിന്ന് 14-ാമത്തെ ശ്ലോകമാണ് പഠിക്കേണ്ടത്. നമുക്ക് ചെറിയ സ്പീഡിൽ പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പരിശ്രാന്തേന്ദ്രിയാത്മാഹം ത്രിപരീതോ ബുഭുക്ഷിതഃ സ്നാത്വാ പീത്വാ ഹൃദയേനദ്യ ഉപസ്പൃഷ്ടോ ഗതശ്രമഃ. പരിശ്രാന്തേന്ദ്രിയാത്മാഹം ത്രിപരീതോ ബുഭുക്ഷിതഃ സ്നാത്വാ പീത്വാ ഹൃദയേനദ്യ ഉപസ്പൃഷ്ടോ ഗതശ്രമഃ. പരിശ്രാന്തേ ഇന്ദ്രിയ ആത്മാഹം ആത്മ അഹം. ത്രിപരീതോ ബുഭുക്ഷിതഃ സ്നാത്വാ പീത്വാ ഹൃദയേനദ്യ ഉപസ്പൃഷ്ടോ ഗതശ്രമഃ. അതെങ്കിലും വായിച്ചോളൂ. ഭഗവതേ വാസുദേവായ. പരിതോ ബുഭുക്ഷിതഃ സ്നാത്വാ പീത്വാ ഹൃദയേനദ്യ ഉപസ്പൃഷ്ടോ ഗതശ്രമഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ അതിന്റെ ശബ്ദം സ്പീഡ്. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തോളൂ മാതാജി. ലീല മാതാജി. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം പരിശ്രാന്ത ക്ഷീണിക്കുക. ഇന്ദ്രിയ ശാരീരികമായി, ആത്മ മാനസികമായിട്ട്, അഹം ഞാൻ, തൃപരീത ദാഹിച്ച്, ബുഭുക്ഷിത വിശന്ന്, സ്നാത്വ സ്നാനം ചെയ്ത്, പീത്വ ജലപാനം ചെയ്യുകയും, ഹൃദയ സരസിൽ
നദ്യ നദിയുടെ ഉപസ്പൃഷ്ട സമ്പർക്കത്തിൽ ഏർപ്പെടുകയാൽ ഗത നിന്നും ആശ്വാസം ലഭിച്ചു. സ്വമഹ ക്ഷീണ. അപ്പൊ ഇവിടെ എന്താണ്, നാരദമുനിയും വീട് ഉപേക്ഷിച്ച് പോവുകയാണ് അല്ലെ. അമ്മയുടെ ശ്രാദ്ധകർമ്മങ്ങൾ പോലും ചെയ്യാതെ, സംസ്കാര കർമ്മങ്ങളിലൊന്നും പങ്കെടുക്കാതെ അദ്ദേഹം വീട് ഉപേക്ഷിച്ച് പോയി. ഭഗവാന്റെ വിളി വന്നു അല്ലെ. ഭഗവാന്റെ ഉൾവിളി വന്നപ്പോ എല്ലാം ഉപേക്ഷിച്ച്, ഭൗതികമായിട്ടുള്ള എല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു, വനങ്ങൾ അല്ലെ, ഉപവനങ്ങൾ, പർവ്വതങ്ങൾ, മലകൾ, കുന്നുകൾ അല്ലെ, നദികൾ, ഖനികൾ, ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, അതേപോലെ തന്നെ നഗരങ്ങൾ, ഇങ്ങനെ പല പല സ്ഥലത്തൂടെ ഇങ്ങനെ അദ്ദേഹം സഞ്ചരിക്കണമെന്നു. പിന്നെ പൂന്തോട്ടങ്ങളിലുള്ള അതായത് വൈവിധ്യർന്ന ഭഗവാന്റെ സൃഷ്ടി ദർശിച്ചു എന്നാണ് പറയുന്നത്. എല്ലാം ദർശിക്കണം, അനുഭവിക്കണം, തരത്തിൽ ഇതെല്ലാം കണ്ടും കേൾവും ഉണ്ടാകണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതനുസരിച്ചാണ് നാരദമുനി ഈ സ്ഥലങ്ങളിലൂടെയൊക്കെ സരിയിൽ നിന്ന് അദ്ദേഹം എന്ത് ചെയ്ത് ചെയ്യുകയും കുളിക്കുകയും 5 വയസ്സായ കുട്ടിയല്ലേ, ഇങ്ങനെ അദ്ദേഹം നടക്കുകയാണ്. ഇടയ്ക്ക് ക്ഷീണനും ഭാവാത്തും ശീലപ്രഭാതർക്ക് അങ്ങനെ മാത്രമല്ല, വിശപ്പും ദിവസങ്ങളോളമായി ഇങ്ങനെ സഞ്ചരിക്കുകയാൽ ഒരു നദീ സരസിൽ ജലപാനം ചെയ്യുകയും ചെയ്തു. ജലസമ്പർക്ക ശ്വാസം ലഭിച്ചു. എല്ലാം വിട്ടു. പക്ഷെ നമ്മളിപ്പം ഉപദൃശ്യം എടുക്കുമ്പോഴും നമുക്ക് എന്താണ്, ആരുപാനം ഇല്ലാതെ ചെയ്യുക. അപ്പൊ ഇവിടെ പല ദിനങ്ങളായിട്ട് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് ദാഹിക്കുകയും കുടിക്കുക മാത്രവും, പിന്നെ സ്നാനം ചെയ്യുകയും ചെയ്തു. കുളിച്ചു കഴിഞ്ഞപ്പോ തന്നെ ക്ഷീണം മാറുന്നു അല്ലെ. അപ്പൊ ഭാവാത്തും ശീലപ്രഭാതർക്ക് അവരെ പറയുന്നു, ഓരോ വീടുകളിലും പോയി ഭിക്ഷ യാചിക്കുക. ഇവിടെ അദ്ദേഹം എന്ത് ചെയ്തില്ല എന്നാ പറയുന്നത്, ഒരു ഗൃഹസ്ഥന്റെ വീടാതെ പ്രകൃതിയുടെ വരദാനത്താൽ സ്വയം തൃപ്തിപ്പെടുത്താൻ സഞ്ചാരിയായി വന്ന പരിത്യാഗികളാണ് അല്ലെ ഭിക്ഷാന്തേഹി. അപ്പൊ അദ്ദേഹത്തിന് എന്താണ്, ശരീരബോധത്തിലല്ല, നമ്മൾ ശരീരബോധത്തിലായതുകൊണ്ടാണ് നമ്മൾ വിഷാഹാരം കഴിക്കുക അല്ലെ. ഇവിടെ ആത്മാവിലാണ് അവരുടെ ശ്രദ്ധ. അതുകൊണ്ട് ശാരീരിക ആവശ്യങ്ങളെ എന്ത് ചെയ്തില്ല, ഭിക്ഷ യാചിച്ച് അദ്ദേഹം ഗൃഹസ്ഥന്റെ ഭവനത്തിൽ ആഗമിക്കുന്നത് യാചിക്കാനല്ല, മറിച്ച് ആത്മീയ ബുദ്ധനാക്കാനാണ്. അത് നമ്മൾ ശുകദേവ ഗോസ്വാമി ഇതാണ് അവിടെ നമ്മൾ പറഞ്ഞു. എന്തെല്ലാം ഭിക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആ വീട്ടിലുള്ള തന്നെ അരമണിക്കൂറിൽ കൂടുതൽ ഒരു പശു, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് നിൽക്കുന്നവരോട് അവർ അകൽച്ച അതിൽ പറഞ്ഞായിരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ അതേപോലെ കാര്യം ചെയ്തതെന്നുള്ളതാണ് ബായ. തസ്മിൻ നിർവേ അരുണ്യേ ശ്രുതം അചിന്തയം. അപ്പൊ ഇവിടെ ആത്മനസ്തം, ആത്മന അപ്പൊ ഇവിടെ പറയുന്നത് ഏതാണ്, ആത്മാവ് പറയുമ്പോ ബുദ്ധിയാണ്, ആത്മാനം എന്ന് പറയുമ്പോ ആത്മാവ്, ആത്മസ്ഥം എന്ന് നമ്മുടെ ആത്മാവ്, ഇൻഡിവിജ്വൽ ആത്മാവ്, ജീവസത്ത. തസ്മിൻ നിർമനുജെ അരണ്യത്തിൽ, അരണ്യം അല്ലെ, നിർമനുജെ മനുഷ്യവാസമില്ലാത്ത വനത്തിൽ പീപ്പൽ ട്രീയുടെ ഉണ്ടായതല്ലേ, എൻലൈറ്റൻമെന്റ്, ബുദ്ധൻ ബോധോദയം എന്ന് പറയുന്നത്, അതിന്റെ ജ്ഞാനം ലഭിച്ചത്. അപ്പൊ ഉപസ്ഥ പീപ്പൽ ഇരുന്ന് ഇത് മെഡിറ്റേറ്റ് ചെയ്തു അല്ലെ. ആശ്രിത ഉപസ്ഥെ അഭയനം ആത്മസ്ഥം അല്ലെ, ബുദ്ധി എന്റെ അന്തരംഗ ചെയ്തു. യഥാ അസുമ ചിന്തയം, യഥാ സ്വതം അചിന്തയ പറഞ്ഞിരിക്കുന്ന മുഖാൻ ശ്രമിച്ചതുപോലെ മഹർഷി എന്ത് ചെയ്തു, ഒരു ആളുടെ ഏതാണ് ആൾവാസമില്ല ആ കാട്ടിൽ എന്താ ചെയ്തത്, മരത്തിന്റെ ആത്മന്ന് കേട്ടതുപോലെ മുക്ത ആത്മാക്കളിൽ നിന്നൊക്കെ ഭക്ത മാസവ്രതം എടുക്കാൻ വന്ന വേദാന്തികളിൽ നിന്ന് കഴിച്ചാണ് പോയത് അല്ലെ. അപ്പൊ എല്ലാം അവർ ഉപദേശിച്ചിരുന്നത് പോലെ അവര് പോലെ എന്ത് ചെയ്തു, ഭഗവാനെ ബുദ്ധിയാൽ എന്ത് ചെയ്തു ായി എന്നാണ് ഇവിടെ പറയുന്നത്. അനന്തരാത്ത ഒരു വനത്തിൽ വിവർത്തനം ആത്മരിൽ മുക്താത്മാക്കളിൽ നിന്നും അഭ്യസിച്ചതുപോലെ ബുദ്ധിയെ ഉപയോഗിക്കും. മനസ്സില് ആരെ ധ്യാനിച്ചു, രംഗശക്തി അല്ലെ, പരമാത്മാവിനെ ശാസ്ത്രം, ബുദ്ധി, ഈ 3 ഘട്ടം നമുക്ക് ഭക്തി ഉദ്ധരിക്കാനായിട്ട് നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന 3 ഘടകങ്ങൾ. പിന്നെ ഏതാണ് ഗുരു. അപ്പൊ ഇവിടെ ഗുരു ആരായിട്ട് ബുദ്ധി ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. ബുദ്ധ്യാനത്തിൽ അർത്ഥം ശ്രീലപ്രഭാതക്ക് സ്വനത്തിൽ ഏർപ്പെടരുത്. ബുദ്ധിയും വേണം, പിന്നെ ആരും വേണം, ഗുരുക്ക വേണം. ആധികാരത്തിലൂടെയും
പരിശീലനം സിദ്ധിച്ച തന്റെ ഉപയോഗത്തിലുള്ളതിന് ഒരുവൻ പൂർണ്ണമായ അറിവ് നേടിയിരിക്കണം. അപ്പൊ ഭഗവാൻ ആത്മാവിനെ കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനങ്ങളൊക്കെ നടക്കും അല്ലെ. അതിന് യഥാർത്ഥമായ ഒരു ഗുരു ശിക്ഷ വന്ന യഥാർത്ഥമായ ശാസ്ത്രങ്ങൾ, ഏത് ശാസ്ത്രങ്ങളാണ്? നമ്മുടെ മതം തുടങ്ങിയ പോലുള്ള ശാസ്ത്രഗ്രാധികമായ സ്രോതായിരിക്കും, സത്യസന്ധമായിട്ടുള്ള മതം. അതിൽ നിന്ന് നമ്മൾ അല്ലെ. അപ്പൊ ഏതാണ്? ഗുരുശിഷ്യ പരമ്പരയിലൂടെ യഥാർത്ഥത്തിൽ ജ്ഞാനം സിദ്ധിച്ച പിന്നെ തന്റെ ആവശ്യത്തിന് ബുദ്ധി ഭഗവാൻ തന്നെ നമുക്ക് യഥാർത്ഥ ഭക്തന് നൽകുമെന്ന് നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചിട്ടുണ്ട് അല്ലെ. അവയിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഉള്ളിൽ വസിക്കുന്ന പരമാത്മാവിനെ ധ്യാനിക്കേണ്ടത് എന്നാണ്. ആധ്യാത്മിക ഗുരുവിന്റെ ആജ്ഞാ നിർവഹണത്തിലൂടെ ഭഗവാന് പ്രേമയുത സേവനം സമർപ്പിക്കുന്ന ഒരു ഭക്തൻ ഈ അവബോധത്തെ അചഞ്ചലമായി പുഷ്ടിപ്പെടുത്തുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള അവബോധം നമുക്ക് കിട്ടിക്കഴിയുന്നു, അതാണ് ജ്ഞാനം അല്ലെ. ആ അവബോധത്തില് എന്താണ് അചഞ്ചലമായിട്ട് എന്ന് വെച്ചാല് നമ്മൾ അതിൽ ഉറച്ചു നിൽക്കുന്നു അല്ലെ. ഉറച്ചു നിന്ന് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടുതൽ ഭക്തിയിൽ നമുക്ക് പുരോഗമിക്കാനായിട്ട് സാധിക്കും. അതാണ് പുഷ്ടിപ്പെടുത്തുന്നു. കൂടുതലായിട്ട് നമുക്ക് പുരോഗമിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാത്തിനും ആരും നിർദ്ദേശം ഉണ്ടാകണം? ആധ്യാത്മിക ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് വേണം നമ്മൾ പ്രേമയുധ സേവനം ചെയ്യാനായിട്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് നമുക്ക് ഭക്തിയെ സാധിക്കുക. ശ്രീനാരദൻ പ്രാമാണികരായ ആത്മാരുമായി സമ്പർക്കത്തിലേമായി അവരെ സേവിക്കുകയും അത് കൈവരിക്കുകയും ചെയ്തു. അപ്രകാരം ധ്യാനിക്കാൻ ആരംഭിച്ചു. ഇപ്പൊ വേദാന്തികളെ മാതാവിനോടൊപ്പം ആത്മാർത്ഥമായിട്ട് അവർക്ക് വേണ്ട പൂജകളിലെല്ലാം സേവനം ചെയ്തു. അവരുടെ ചർച്ചകളെല്ലാം കേൾക്കാനായിട്ട് അവർക്ക് പ്രസാദം ചെയ്തു കൊടുക്കാൻ, പ്രസാദം ഉണ്ടാക്കി കൊടുക്കുന്നതിലൊക്കെ സഹായിച്ചു. അവരുടെ ഉച്ഛിഷ്ടം, അവരുടെ അനുവാദം കഴിക്കുകയുണ്ടായി. അങ്ങനെ പ്രാമാണികരായ ആത്മീയ ആചാര്യന്മാരാണ് ഈ ഭക്തി വേദാന്തികൾ അല്ലെ. അവരുമായിട്ട് സമ്പർക്കം ഉണ്ടായി 4 മാസം. പിന്നെ അവരെ അയവിച്ചു. അങ്ങനെയാണ് എന്ത് കിട്ടിയത്? ശരിയായ വിധത്തിലുള്ള പ്രബുദ്ധത കിട്ടിയത്. അപ്പൊ അവർ ശാസ്ത്രവും പിന്നെ ഗുരുവും ഒക്കെ അവിടെ വന്ന് പിന്നെ ഈ കുട്ടി എന്ത് ചെയ്തു? കുട്ടിയുടെ ബുദ്ധിയും ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയുണ്ടായി. അതെല്ലാം ഉപയോഗിച്ച് കൈവരിച്ച ഭക്തിയിലൂടെ അദ്ദേഹം എന്ത് ചെയ്തു? ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കാൻ തുടങ്ങി. ശ്രീകൃഷ്ണ ശ്ലോകം 16. ധ്യായത് ചരണ അംഭോജം ഭാവനിർജിതചേതസ ഔത്കണ്ഠ അശ്രുകല അക്ഷസ്യ ഹൃദ്യാസീമേ ശനൈർഹരിം. അപ്പൊ ഇവിടെ വരുന്ന ഹൃദ്യ എന്ന് പറയുമ്പോ ഹൃദയത്തിൽ, ഹൃദി ആസീത് മേ എന്നുള്ളതാണ്. ഹൃദി ആസീത് മേ, അതാണ് ഹൃദ്യാസീമേ. ഹൃദ്യാസീമേ, ഹൃദി ആസീത് മേ, മേന്റെ ശനൈർ ഹരി എന്നാണ്. ഔത്കണ്ഠ അശ്രുകല അക്ഷസ്യ, കണ്ണുനീർ. ഔത്കണ്ഠ അശ്രുകല അക്ഷസ്യ ധ്യായ ചരണാം ഭോജം ഭാവനിർജിത ചേതസ ഔത്കണ്ഠ അശ്രുകല അക്ഷസ്യ എന്താണ് ഇവിടെ? ഹൃദി ആസീത് മേ ശനൈർഹരി. അങ്ങനെയാണ്. ധ്യായ ചരണാം ഭോജം ഭാവനിർജിത ചേതസ ഔത്കണ്ഠ അശ്രുകലാക്ഷസ്യ ഹൃദ്യാസീമേ ശനൈർഹരി. ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി വായിക്കട്ടെ. ഹരേ കൃഷ്ണ. ധ്യായച്ചരണാം ഭോജം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്യായച്ചരണാം ഭോജം ഭാവനിർജിത ചേതസ ഔത്കണ്ഠ്യാശ്രുകലാക്ഷസ്യ ഹൃദ്യാസീന്മേ ശനൈർഹരി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി വായിക്കട്ടെ. ഇനി നമുക്ക് നാളെ വായിച്ചോളൂ. ഇപ്പൊ എല്ലാരും വായിച്ചോണ്ടിരുന്ന സമയം പോ. ധ്യായതഃ, അപ്രകാരം ധ്യാനിച്ചുകൊണ്ട് ചരണ അംഭോജം, ഹൃദയസ്ഥനായ പരമദിവ്യോത്തമ പുരുഷന്റെ പാദാംബുജങ്ങൾ. ചരണ അംഭോജം. ഭാവനിർജിത, ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമത്തിൽ മനസ്സ് പരിണമിച്ച്. ഭാവം പ്രേമം നമ്മൾ പഠിക്കുന്നല്ലേ, ഭാവഭക്തി പ്രേമഭക്തി. അപ്പൊ ഭാവനിർജിത, ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമത്തിൽ മനസ്സ് പരിണമിച്ച് എന്ന് വെച്ചാൽ മനസ്സിൽ അതിൽ
ഇതാണ് നിലനിർത്തി ചേതസ സർവ മാനസിക പ്രവർത്തനങ്ങളും ചേതസ എന്ന് വെച്ചാൽ ചിന്ത, വികാരം, ആഗ്രഹം ഇവയൊക്കെ നമുക്കുണ്ടാകും. ഇതിനെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചെന്ന് വരത്തില്ല എന്നാണ് പറയുന്നത്. ചിന്ത, വികാരം, ഫീലിങ്സ്. പിന്നെ ഏതാണ് ആഗ്രഹം, വില്ലി അല്ലെ, നമുക്ക് പല പല ആഗ്രഹങ്ങൾ, എന്താണ് വാൺസ് ഉണ്ടാവും അല്ലെ, അതാണ്. ഉത്കണ്ഠ, ഉത്കണ്ഠ അശ്രുക്കൾ പൊഴിഞ്ഞു. അക്ഷസ്യ നേത്രങ്ങളിൽ നിന്ന് ഹൃദയ എന്റെ ഹൃദയത്തിനുള്ളിൽ ആസീത് പ്രത്യക്ഷപ്പെട്ടു. മേ എന്റെ ശനൈഹി താമസം ദിന ഹരിഹി പരമദിവ്യോത്തമ പുരുഷൻ. അപ്പൊ ഇവിടെ ഇതിലെന്താ പറയുന്നത്, ഇങ്ങനെ മനസ്സില് ഏതാണ് ഭൗതികമായിട്ടുള്ള ഒരു വികാരങ്ങളും ഇല്ലാതെ, ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ, ചിന്തയൊന്നും ഇല്ലാതെ, ബുദ്ധി കൊണ്ട് ഗുരുക്കന്മാർ ഉപദേശിച്ചതനുസരിച്ച് എന്ത് ചെയ്ത് മനസ്സില് ആരോ ഉപവിഷ്ടനാക്കിയ പരമാത്മാവിനെ അല്ലെ, പരമാത്മാവിനെ ധ്യാനിച്ചിങ്ങനെ ഇരുന്നപ്പോ നമുക്ക് 8 തരം ഭാവ വ്യത്യാസമുണ്ട്. പ്രേമ ഭക്തിയിൽ നാരദ മഹർഷി എത്തിക്കഴിഞ്ഞു അല്ലെ. അപ്പൊ നമുക്ക് എന്ത് കിട്ടും, 8 തരം ഭാവ വ്യത്യാസം വരും. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് നമുക്ക് വരുന്നത് ചൈതന്യ മഹാപ്രഭുവിന് ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരുന്നു. ഇപ്പോ പിന്നെ ക്ഷേത്രത്തിൽ പോകുമ്പോ, മയിൽപീലി കാണുമ്പോ, ജഗന്നാഥ ഭഗവാനെ കാണുമ്പോ, അങ്ങനെ പല പല തരത്തിലുള്ള ഭാവവ്യത്യാസം ശരീരത്തിൽ വരുന്നു. അതിന് ഏതാണ് ഹർഷ ഉന്മാദം എന്നാണ് അതിനെ പറയുന്നത്. ഹർഷ ഉന്മാദം. അത് ഒരെണ്ണം എന്ന് പറയുന്നത് നമുക്ക് ചലനം ഇല്ലാതായി പോകാം, ഒരു സ്റ്റാച്യു പോലെ അങ്ങ് നിൽക്കും ചിലപ്പോ. പിന്നെ ഏതാണ് വിയർക്കുക. പിന്നെ വരുന്നത് മുടി എഴുന്നേറ്റ് നിൽക്കുക, നമ്മുടെ രോമങ്ങളും മുടിയും ഒക്കെ എഴുന്നു നിൽക്കുക എന്നുള്ളതാണ്. പിന്നെ ഏതാണ് നമുക്ക് വികാര ആവേശം വരുമ്പോ നമുക്ക് സംസാരിക്കാൻ പറ്റൂല, ഗദ്ഗത കണ്ഠനായി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അപ്പൊ ശബ്ദിക്കാൻ പറ്റാതാകും. പിന്നെ ഏതാണ് ശരീരം വിറയ്ക്കും. നേരത്തെ പറഞ്ഞത് വിയർക്കുകയാണ്, ഇവിടെ എന്താണ് ശരീരം വിറയ്ക്കുക. ശരീരത്തിന് വേറെ നിറം വരിക, നിറവ്യത്യാസം വരിക. ചിലത് നീല നിറമൊക്കെ വരത്തില്ലേ ശരീരത്തിന്, അങ്ങനെ നിറവ്യത്യാസം വരിക. പിന്നെ ഏതാണ് കണ്ണീർ ഒഴുകുക, ധാരധാരയായിട്ട് കണ്ണീർ ഒഴുക. പിന്നെ ചിലരെന്ത് ചെയ്യുന്നു, ബോധക്ഷയം വന്ന് വീഴും. അപ്പൊ ഇങ്ങനെയാണ് 8 ഭാവ വ്യത്യാസങ്ങൾ ശരീരത്തിനുണ്ടാകുന്ന. ഇവിടെ നാരദ മഹർഷിക്ക് കുഞ്ഞിന് എന്ത് വന്ന് കണ്ണീർ ധാരധാരയായിട്ട് ഒഴുകാൻ തുടങ്ങി എന്നാണ്. എല്ലാം എല്ലാവരിലും എപ്പോഴും കാണത്തില്ല, ഈ 8 എണ്ണത്തിൽ ഏതെങ്കിലുമൊക്കെയാണ് കാണുക. അപ്പൊ അങ്ങനെ ഏതാണ് കണ്ണീർ ധാരധാരയായിട്ട് ഒഴുകാൻ തുടങ്ങി. അപ്പൊ ആത്മാർത്ഥമായിട്ട് ഭഗവാനെ കാണണം എന്നുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള വ്യഗ്രത ഉള്ളത് കാരണം ഭഗവാൻ എന്ത് ചെയ്തു, തൽക്ഷണം തന്നെ ഭഗവാൻ കരുണാമയനാണ് അല്ലെ, തൽക്ഷണം തന്നെ നാരദന്റെ ഹൃദയത്തിൽ ദർശനം നൽകി എന്നാണ് പറയുന്നത്. അപ്പൊ ഹൃദയത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അത് ആർക്ക് മനസ്സിലാക്കാൻ? പ്രത്യക്ഷമായി തന്നെ ഭഗവാന്റെ സാന്നിധ്യം നാരദന് തോന്നുകയുണ്ടായി, അനുഭവപ്പെടുകയുണ്ടായി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതീന്ദ്രിയ പ്രേമത്തെ വിവർത്തന ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്കിജയം പ്രേമ, അതീന്ദ്രിയ പ്രേമം ആണ് ഇവിടെ അല്ലെ. അപ്പൊ നാരദ മഹർഷി എന്ത് ചെയ്തു, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചു, അതീന്ദ്രിയ തലത്തിലെത്തി. ഇവിടെ 9 തരത്തിൽ ഉള്ള ഘട്ടങ്ങൾ നമ്മൾ പഠിച്ചു, ശ്രദ്ധ മുതൽ പ്രേമം വരെ. ആർക്കെങ്കിലും പറയാമോ പെട്ടെന്ന്? ശ്രദ്ധ, ഭജനക്രിയ, സാധുസംഘ, അനർത്ഥ നിവൃത്തി, ആസക്തി, നിഷ്ഠാരുചി, പ്രേമം, ഭാവം. ഭാവം, പ്രേമം അല്ലെ. അപ്പൊ അങ്ങനെ 9 അവസ്ഥകളുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ നാരദ മഹർഷി ഏതവസ്ഥയിലെത്തി? അതീന്ദ്രിയ പ്രേമ അവസ്ഥയിലെത്തി അല്ലെ. ആ അവസ്ഥയിലെത്തിയ മനസ്സിനാൽ പരമദിവ്യോത്തമ പുരുഷന്റെ പാതാരവിന്ദങ്ങളെ ധ്യാനിക്കാൻ ആരംഭിച്ചയുടൻ, അപ്പൊ ഈ കുഞ്ഞാണ് ചെയ്യുന്നത്. അതെന്താണ്? ഈ കുഞ്ഞ് ഏതവസ്ഥയിലെത്തി? അതീന്ദ്രിയ പ്രേമ അവസ്ഥയിലെത്തി അല്ലെ. ആ മനസ്സുകൊണ്ടാണ് ആര് ധ്യാനിക്കുന്നത്? ഭഗവാനെ ധ്യാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഉടൻ തന്നെ എന്ത് ചെയ്തു, അദ്ദേഹത്തിന്റെ നയനങ്ങളിൽ നിന്നും അശ്രുക്കൾ പ്രവഹിക്കുകയും താമസം വിന പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ എന്റെ ഹൃദയ കമലത്തിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു എന്നാണ്. അപ്പൊ എന്താണ്? കരുണാമയനായതുകൊണ്ട് തന്നെ
ആഗ്രഹിച്ച് അല്ലെ, വ്യഗ്രത കൊണ്ട് ഭഗവാനെ കാണണമെന്നുള്ള അതിയായ ആഗ്രഹത്തിനെ നമ്മൾ വ്യഗ്രത എന്ന് പറയുന്നത്. ആ വ്യഗ്രത കൊണ്ട് എന്ത് ചെയ്ത് പ്രാർത്ഥിക്കുക, ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അത് എങ്ങനെയാണ്? ഭക്തി വേദാന്തികൾ നിർദ്ദേശിച്ച പോലെയാണ് അല്ലെ, ബുദ്ധി ഉപയോഗിച്ചാണ് ഇവിടെ ചെയ്യുന്നത്, ദിവ്യ പ്രേമത്താലാണ് ചെയ്യുന്നത് അല്ലെ. ഇതൊക്കെ കാണുമ്പോ ഭഗവാൻ എന്താണ്? ഭക്തനാൽ ആകൃഷ്ടനാകും അല്ലെ. നമ്മൾ ഭക്തി രസാമൃത സിന്ധുവിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ, ഭഗവാൻ ഭക്തനാൽ ആകൃഷ്ടനാകും. സാധാരണ ഭക്തൻ ഭഗവാനിലോട്ട് ആകർഷിക്കപ്പെടുന്നതാണ് അല്ലെ. ഇവിടെ തിരിച്ചാണ്, ഭക്തനാൽ ഭഗവാൻ ആകർഷിക്കപ്പെടും. അങ്ങനെ ഒരു അവസ്ഥ എത്തിയപ്പം താമസം വിന പരമദിവ്യോത്തമ പുരുഷൻ എന്ത് ചെയ്തു? എന്റെ ഹൃദയ കമലത്തിൽ പ്രത്യക്ഷനായി. അപ്പൊ ഇത് ചോദ്യം, വ്യാസ മഹർഷിയുടെ 4 ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ. ഇവർ പോയതിനു ശേഷം, വേദാന്തികൾ പോയതിനു ശേഷം അങ്ങ് എന്ത് ചെയ്തു എന്നൊക്കെ ചോദിച്ചായിരുന്നു അല്ലെ. അപ്പൊ അതിനുള്ള മറുപടി ആയിട്ടാണ് ഇതൊക്കെ വിവരിച്ചു കൊടുക്കുന്നത്. തന്റെ ആധ്യാത്മിക ജീവിതത്തെ കുറിച്ചുള്ള വിവരണമാണ് ഇവിടെ നൽകുന്നത്. അതെന്തിനാണ് അങ്ങനെ നൽകുന്നത്? ശിഷ്യന്മാർ അത് കേൾക്കുമ്പോൾ അവർക്കും ഇതേപോലുള്ള പ്രചോദനം ഉണ്ടാകും അല്ലെ. അപ്പൊ അത് അവർക്ക് കാലടികളെ പിന്തുടരാനായിട്ട്, ഗുരുവിന്റെ കാലടികളെ പിന്തുടരാനായിട്ട് അവർക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചോദിക്കുന്നതും പറയുന്നതും. ഭാവത്ത് ശ്രീല പ്രഭുപാദർക്ക് ജയ്. ഭാവ എന്ന പദം ഇവിടെ അർത്ഥവത്താണ്. ഈ ഭാവാവസ്ഥ പ്രാപ്തമാകുന്നത് ഭഗവാനോട് അതീന്ദ്രിയ ആസക്തി ഉണ്ടായതിന് ശേഷമാണ്. ആസക്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമ അല്ലെ, 9 ഘട്ടങ്ങൾ. അതില് അപ്പൊ ആസക്തി ഉണ്ടാകുമ്പോഴാണ്, ഭഗവാനോട് ആസക്തി ഉണ്ടായതിന് ശേഷമാണ് ഏത് വരുന്നത്? ഭാവം ഉണ്ടാകുന്നത്. ആദ്യത്തെ പ്രാരംഭ അവസ്ഥയെ ശ്രദ്ധ അഥവാ പരമപുരുഷനായ ഭഗവാനോടുള്ള താല്പര്യം എന്ന് വിശേഷിപ്പിക്കുന്നു. അത് നമ്മൾ അറിയാവുന്നുള്ളത് അല്ലെ. ഭഗവാനിൽ വിശ്വാസം വരുന്നതാണ് ശ്രദ്ധ. അത് കഴിഞ്ഞിട്ട് താല്പര്യം വർദ്ധിപ്പിക്കുന്നതിന് ശുദ്ധ ഭഗവത് ഭക്തരുമായി സംസർഗത്തിൽ സാധുസംഘ അല്ലെ. മൂന്നാമത്തേതാണ് ഏത് വരുന്ന നില? ഭക്തിയുടെ സേവനത്തിന്റെ നിർദ്ദിഷ്ട നിബന്ധനകൾ പാലിക്കുക. അപ്പൊ സാധുസംഘ ആദ്യത്തെ ഭജനക്രിയ അല്ലെ, ഭജനക്രിയ. അത് കഴിഞ്ഞിട്ട് എല്ലാവിധ ആശങ്കകളെയും ഭക്തിയുടെ സേവന പുരോഗതിക്ക് പ്രതിബന്ധമാകുന്ന എല്ലാ വ്യക്തിഗത ന്യൂനതകളെയും നശിപ്പിക്കുന്നു. അതായത് ഹൃദയ മാലിന്യങ്ങളെല്ലാം നശിപ്പിക്കുന്നു. അതാണ് ഏത് പറയുന്നത്? അനർത്ഥ നിവൃത്തി അല്ലെ, അനർത്ഥ നിവൃത്തി. അപ്പൊ ഈ 9 സ്റ്റേജസ് ആണ് ഇവിടെ പറയുന്നത്. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി. അത് കഴിഞ്ഞിട്ട് സർവ ആശങ്കകളും സ്വകീയ ന്യൂനതകളും അകറ്റപ്പെടുമ്പോൾ അതീന്ദ്ര വിഷയത്തിൽ നിഷ്ഠയോടുകൂടിയ വിശ്വാസം ഉണ്ടാകുന്നു. അപ്പൊ അത് കഴിഞ്ഞ് നിഷ്ഠ വന്നു. നിഷ്ഠ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം ശരിയായിട്ട് വിശ്വാസപൂർവ്വം ചെയ്യുന്നതിനാണ് നിഷ്ഠ എന്ന് പറയുന്നത്. അത് റെഗുലറായിട്ട് ചെയ്യുകയും ചെയ്യും. അപ്പൊ നിഷ്ഠ ഉണ്ടാകുകയും അതിനുള്ള അഭിരുചി അധികതരമായ അനുപാതത്തിൽ വർദ്ധിക്കുകയും ചെയ്യുന്നുള്ള അഭിരുചി. നിഷ്ഠ കഴിഞ്ഞിട്ട് ഏത് വരുന്നു? രുചി അല്ലെ, താല്പര്യം വരുന്നു അല്ലെ. ആ താല്പര്യമാണ് ഇവിടെ ഏത് പേര് കിടക്കുന്ന? അഭിരുചി. നമ്മളതിൽ രുചി എന്ന് പറയുന്നുണ്ട് അല്ലെ. ഈ അവസ്ഥ ആകർഷണത്തിലേക്ക് നയിക്കുന്നു. അനന്തരം ഭാവ അഥവാ കലർപ്പറ്റ ഭഗവത് പ്രേമത്തിന്റെ പൂർവ്വ അവസ്ഥ സംജാതമാകുന്നു. അപ്പം 9 സ്റ്റേജസ് ഓഫ് ഭക്തി ഇവിടെ വന്നു കഴിഞ്ഞു അല്ലെ. അപ്പൊ എന്ത് വരുന്നു? അഭിരുചി ഉണ്ടാകുന്നു. പിന്നെ ഭാവ അല്ലെങ്കിൽ ഏതാണ്? അനന്തരം ഭാവം വന്നു. അതായത് നമ്മൾ ഏതെങ്കിലും രൂപത്തിൽ ഭഗവാനെ, ഏതെങ്കിലും ശുദ്ധ ഭക്തന്റെ രീതിയിൽ നമ്മൾ ഭഗവാനെ അപ്പോൾ ആരാധിക്കാൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് കലർപ്പറ്റ ഭഗവത് പ്രേമം അത് വരുന്നു. അതിന്റെ പൂർവ്വ അവസ്ഥ സംജാതമാകുന്നു. അപ്പൊ പ്രേമത്തിന്റെ അവസ്ഥയിലോട്ട് എത്തുന്നു. അത് കഴിയുമ്പോൾ ഏതാണ്? മുകളിൽ പ്രസ്താവിച്ച എല്ലാ വ്യത്യസ്ത അവസ്ഥകളും 9 അവസ്ഥകളും അതീന്ദ്രിയ പ്രേമ വികാസത്തിന്റെ വിഭിന്ന ഘട്ടങ്ങളാകുന്നു. മനസ്സ് അതീന്ദ്രിയ പ്രേമത്താൽ പൂരിതമാകുമ്പോൾ വിരഹത്തിന്റെ തീഷ്ണ വികാരം അനുഭവപ്പെടുകയും അത് 8 വിധമായ വ്യത്യസ്ത ഹർഷോന്മാദത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താണ്? ഈ നമ്മൾ പ്രേമഘട്ടത്തിലെത്തുമ്പോൾ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് എന്ത് തോന്നും? സങ്കടം തോന്നും അല്ലെ. അതാണ് വിരഹം. ഭഗവാനെ കാണാൻ പറ്റുന്നില്ല എന്നുള്ള ആ തോന്നല് അതൊരു തീഷ്ണ വികാരമായിട്ട് മാറുന്നു. അപ്പോഴാണ് ശരീരത്തിൽ ഭഗവാനെ കണ്ടില്ല, എന്റെ കൃഷ്ണ കൃഷ്ണ എന്നൊക്കെ ഉള്ളത് അല്ലെ. അപ്പൊ എന്താണ്? ആ തരത്തിൽ ഭഗവാനെ കാണാനായിട്ട് ദർശിക്കാൻ പറ്റാത്തത് കൊണ്ടുള്ള
തീക്ഷ്ണമായിട്ടുള്ള വികാരത്തിലാണ് ഏത് വരുന്നത്? ശരീരത്തിൽ 8 തരം വ്യത്യാസങ്ങൾ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഓർമ്മയുണ്ടല്ലോ അല്ലെ? ഏതാണ്? അനങ്ങാൻ പറ്റാതെ നിൽക്കുക, വിയർക്കുക, അല്ലെ, മുടി എഴുന്ന് നിൽക്കുക, പിന്നെ ഏതാണ്? ശബ്ദിക്കാൻ പറ്റാതിരിക്കുക, വിറയ്ക്കുക ശരീരത്തില്, പിന്നെ ഏതാണ്? നിറവ്യത്യാസം വരിക, പിന്നെ എന്താണ്? കണ്ണീർ ഒഴുകുക, അല്ലെ, പിന്നെ ബോധക്ഷയം വരിക. ഇങ്ങനെ 8 അവസ്ഥകൾ ശരീരത്തിൽ, അതിലേതെങ്കിലുമൊക്കെ എന്തെങ്കിലും വ്യത്യാസം ശരീരത്തിൽ വരുന്നു. ശ്രീ നാരദമുനി അദ്ദേഹത്തിന്റെ പൂർവ്വജന്മത്തിൽ തന്റെ ഭവനം ഉപേക്ഷിച്ച് പ്രയാണം ആരംഭിച്ച ശേഷം അതിശീഘ്രം ഈ അവസ്ഥയെ പ്രാപ്തമാക്കി. അപ്പൊ എന്താണ്? 5 വയസ്സായപ്പോ അമ്മ മരിച്ചപ്പം വീട് വിട്ടിറങ്ങി, അല്ലെ? അപ്പൊ സാധാരണ വർഷങ്ങളോളോ അല്ലെങ്കിൽ പല ജന്മങ്ങൾ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്താലേ ഈ അവസ്ഥയിൽ എത്തിച്ചേരാനായിട്ട് പറ്റൂ. അപ്പൊ ഇവിടെ നാരദ മഹർഷിക്ക് എന്താണ്? ഒരു തരം ഭൗതികതയും അദ്ദേഹത്തെ സ്വാധീനിക്കുന്നില്ല, അല്ലെ? അതാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ കണ്ടത്. അത്രയ്ക്ക് ഭഗവാനോട് പ്രേമം തോന്നിയ അവസ്ഥയിൽ എത്തിയത് കൊണ്ട് അദ്ദേഹത്തിന് എന്താണ്? ഈ പ്രേമ അവസ്ഥയില് ഭഗവാന്റെ വിരഹ ദുഃഖത്തിൽ വരുന്ന ഏത് 8 തരം ഹർഷ ഉന്മാദം അദ്ദേഹത്തില് പ്രകടമായി. അതൊന്ന് ഒരു രീതിയാണ് പ്രകടമായത്. ഏതാ? കണ്ണീർ ഒഴുകുക, അല്ലെ? ധാരധാരയായിട്ട് കണ്ണീർ ഒഴുകുന്നത്. അപ്പൊ അത് പെട്ടെന്ന് തന്നെ നാരദ മഹർഷിക്ക് ഈ പ്രേമാവസ്ഥയില് വിരഹം ബോധ്യമായി ആ അവസ്ഥയിൽ എത്തിച്ചേരാനായിട്ട് സാധിച്ചു. ആകയാൽ അദ്ദേഹത്തിന് ഭഗവാൻ തികച്ചും സാധ്യമായിരുന്നു. അപ്പൊ ഇങ്ങനെ അവസ്ഥയിൽ, പ്രേമാവസ്ഥയിൽ ശുദ്ധ ഭക്തിയോടെ ഉള്ള ഇതാണ് തീവ്രമായിട്ടുള്ള ധ്യാനമായിരുന്നത് കാരണം ഇതേപോലെ വിരഹ ദുഃഖവും അത് കാരണം ഭഗവാൻ എന്ത് ചെയ്ത്? ഭഗവാൻ നാരദന് എന്ത് ചെയ്ത്? പ്രത്യക്ഷമായി, ഹൃദയത്തിൽ പ്രത്യക്ഷമായി. അതുകൊണ്ട് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധ്യമായി എന്നാണ്. ഭൗതിക സ്പർശമില്ലാത്ത തന്റെ ആത്മീയ ഇന്ദ്രിയങ്ങളുടെ വികാസത്താൽ അദ്ദേഹത്തിന് ഭഗവത് സാന്നിധ്യത്തെ പ്രത്യക്ഷത്തിൽ അനുഭവിക്കാൻ കഴിഞ്ഞു. അപ്പൊ ഇത് വെറും തോന്നലല്ല, പിന്നെ ഇതെന്താണ്? ഇത് ശരിയായിട്ട് ഭഗവാന്റെ സാന്നിധ്യം ആർക്ക് അനുഭവപ്പെട്ടു? നാരദന് അനുഭവപ്പെടുകയുണ്ടായി. ഹൃദയത്തിൽ ഭഗവാൻ എത്തിച്ചേർന്നു, പ്രത്യക്ഷനായി എന്നുള്ളത് ബോധ്യമായി എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 17. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രേമാദിപരനിർഭിന്ന പുളകാംഗോ അതിനിർവൃത ആനന്ദേ സംപ്ലവേലീനോ ന അവശ്യം ഉഭയം മുനെ. പ്രേമ അതിഭര നിർഭിന്ന, അത് ഒരു വലിയ പദമാണ്. ഇതിന് സമസ്ത പദം എന്ന് പറയും. പ്രേമ അതിഭര നിർഭിന്ന പുളകാംഗോ അതിനിർവൃത. പ്രേമ അതിഭര നിർഭിന്ന പുളകാംഗോ അതിനിർവൃത ആനന്ദ സംപ്ലവേ ലീനോ ന അവശ്യം ഉഭയം അവശ്യം ഉഭയം മുനെ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ന അവശ്യം ഉഭയം മുനെ. പ്രേമ അതിഭര നിർഭിന്ന പുളകാംഗോ അതിനിർവൃത ആനന്ദ സംപ്ലവേ ലീനോ ന അവശ്യം ഉഭയം മുനെ. ഹരേ കൃഷ്ണ. ആരെങ്കിലും വായിക്കുന്നെങ്കിൽ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. പ്രേമ അതിഭര നിർഭിന്ന പുളകാംഗോ അതിനിർവൃത ആനന്ദ സംപ്ലവേ ലീന നാഭശ്യമുഭയം മുനെ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രധാന പദാർത്ഥം പ്രേമ, പ്രേമം, അതിഭര, അതികരമായ എന്ന് വെച്ചാൽ വളരെ കൂടുതൽ എന്നുള്ളതാണ്. നിർഭിന്ന, സവിശേഷമായി, വ്യത്യസ്തമായ എന്ന് വെച്ചാൽ ഏറ്റവും ഏതാണ്? വിശേഷമായി വ്യത്യസ്തമായ. പുളക, സന്തോഷം. പുളകം കൊള്ളുക നമ്മൾ മലയാളത്തിലും പറയുന്നതാണ്, അല്ലെ? സന്തോഷ വികാരങ്ങൾ. അംഗ, വ്യത്യസ്ത ശരീര ഭാഗങ്ങൾ. അപ്പൊ ഇന്ദ്രിയങ്ങളും എല്ലാ ഇന്ദ്രിയങ്ങളും, ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും എല്ലാം. അതിനിർവൃത, പൂർണ്ണമായി ആമഗ്നനായി എന്ന് വെച്ചാൽ ഇതെല്ലാം എന്ത് ചെയ്തു? ഉത്തേജിക്കപ്പെട്ടു എന്നാണ് ഇവിടെ പറയുന്നത്. ആനന്ദ എന്ന് വെച്ചാൽ ഹർഷ ഉന്മാദം. സംപ്ലവേ, സാഗരത്തിൽ. ലീന, നിമഗ്നനായി. ലീനനായി മലയാളം വാക്ക് തന്നെ. നിമഗ്നനായി. ന, ഇല്ല. അവശ്യം, ദർശിക്കാൻ കഴിയുക. ഉഭയം, രണ്ടും. മുനെ, അല്ലയോ വ്യാസദേവ.
അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഭഗവാന് ഇതേത് വ്യാസദേവനില് ഈ അവസ്ഥയില് ഭഗവാൻ ഇങ്ങനെ പ്രത്യക്ഷമായിട്ട് അനുഭവപ്പെട്ടപ്പോ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും എന്ത് ചെയ്തു? ഉത്തേജിക്കപ്പെട്ടു. ഇതിനു വേണ്ടിയിട്ട് ഭഗവാന് സേവനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉത്തേജിക്കപ്പെടുകയും പരമമായിട്ടുള്ള ആനന്ദം അദ്ദേഹത്തിന് അനുഭവിക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു. അതിൽ അദ്ദേഹം നിമഗ്നനായി, മുഴുകി എന്നാണ്, ആനന്ദത്തിൽ മുഴുകി എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയില് അങ്ങനെ മുഴുകിയപ്പോ നമുക്ക് സന്തോഷം കൊണ്ട് അങ്ങേയറ്റം ആകുമ്പോ നമുക്ക് കണ്ണ് കാണാതാവും എന്നതുപോലെ ഇവിടെ എന്ത് ചെയ്തു? വ്യാസ ഭഗവാന്റെ എല്ലാ അവയവങ്ങളും ഇങ്ങനെ ഉത്തേജിതമായി ഭഗവാന് സേവനം ചെയ്യാനായിട്ട് ഉത്തേജിതമായ അവസ്ഥയില് എന്ത് പറ്റിയെന്നുള്ളതാണ്? ഭഗവാനെ കാണാനോ തന്നെ കാണാനോ വ്യാസദേവന് സാധിച്ചില്ല. അങ്ങനെ ഒരു ഉന്മത്ത അവസ്ഥയിലെത്തി. അപ്പൊ ഉന്മത്ത അവസ്ഥയിലെത്തി ശരീരഭാഗങ്ങൾ മുഴുവൻ ഉത്തേജിതമായി ഭക്തിയുടെ സേവനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ വന്നപ്പോ അദ്ദേഹത്തിന് എന്താണ്? ഒരു ഉന്മത്ത അവസ്ഥയിലെത്തിയപ്പം തന്നെയും കാണാൻ പറ്റിയില്ല, ഭഗവാനെ തന്നെയും കാണാൻ പറ്റിയില്ല. ഒരു നിമിഷത്തേക്ക് ഭഗവാൻ പ്രത്യക്ഷമായുള്ളൂ. ആ നിമിഷം ചെയ്ത് നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോ അവിടെ നമ്മൾ ഭഗവാനെ കാണുമ്പോൾ കണ്ണടച്ചു തൊഴാൻ നിൽക്കുന്നത് പോലെയുള്ള ഒരു അവസ്ഥയായിപ്പോയി. ഇവിടെ നാരദ മഹർഷിക്ക് വ്യാസദേവൻ പറഞ്ഞു, നാരദ മഹർഷിക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ പറയുകയാണ്, വ്യാസദേവനോട് പറയുകയാണ്. അപ്പൊ വ്യാസദേവനോട് നാരദ മഹർഷി തന്റെ അപ്പോഴത്തെ ആ അവസ്ഥയില് തനിക്ക് ഒരു പറ്റിയാമളി പോലെയാണ് അല്ലെ, ഭഗവാനെയും കണ്ടില്ല, തന്നെയും കാണാനോ എനിക്ക് സാധിച്ചില്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് ഇവിടെ നിർത്തണം, ഇത് പറഞ്ഞു തീർക്കണം. ഇച്ചിരി പറഞ്ഞു തീർക്കട്ടാ. പറഞ്ഞു തീർക്കും മാതാജി. ഹരേ കൃഷ്ണ. വിവർത്തനം. പ്രഭാതത്തില് അല്ലയോ വ്യാസദേവ, അന്നേരം അതിരേകമായ സന്തോഷ ആധിക്യത്താൽ എന്റെ ശരീരത്തിന്റെ സർവ അംഗങ്ങളും പ്രത്യേകമായി ഉത്തേജിതമായി. ഹർഷോന്മാദ സാഗരത്തിൽ, സമുദ്രത്തിൽ എന്ന് വെച്ചാൽ അത്രയ്ക്ക് സന്തോഷം തോന്നിയല്ലേ, അതില് നിമഗ്നനാകയാൽ, മുഴുകുകയാൽ എനിക്ക് എന്നെ തന്നെയോ ഭഗവാനെയോ ദർശിക്കാൻ കഴിഞ്ഞില്ല. ഇത് പിന്നെ വീണ്ടും പറയേണ്ട കാര്യമില്ല, പറഞ്ഞത്. ഭാവാർത്ഥം ശ്രീല പ്രഭാതത്തിന്റെ ആത്മീയ ആനന്ദ അനുഭൂതികളോടും തീവ്രമായ പരമാനന്ദത്തോടും തുലനം ചെയ്യുവാൻ ലൗകികതയിൽ ഏതൊന്നും തന്നെയില്ല. ഇപ്പൊ ഭൗതികമായിട്ടുള്ള നമ്മൾ സന്തോഷം പലതും അനുഭവിക്കും അല്ലെ, ആ അനുഭവങ്ങളോട് ഒന്നും ആയിട്ടും താരതമ്യം ചെയ്യാൻ പറ്റാത്ത അത്ര പരമാനന്ദമാണ് ആരിവിടെ അനുഭവിച്ചത്? നാരദ മഹർഷി അനുഭവിച്ചത്. ഭഗവാന് ഹൃദയത്തിൽ ദർശിക്കാനായിട്ട് സാധിച്ചപ്പോ, ദർശിക്കാനായിട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു, പക്ഷെ കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ് അത്. ഒരു നിമിഷത്തേക്ക് പ്രത്യക്ഷപ്പെട്ടുള്ളൂ. അപ്പൊ അത്രയ്ക്ക് ആത്മീയ ആനന്ദം അനുഭവിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അത് താരതമ്യപ്പെടുത്താനായിട്ട് നമുക്കൊന്നും ഉദാഹരണം പറയാനായിട്ടൊന്നുമില്ല. അത്രയ്ക്കുള്ള സന്തോഷം. ആകയാൽ അത്തരം വികാരങ്ങളെ വർണ്ണിക്കുന്നത് അത്യന്തം പ്രയാസകരം. അത്തരത്തിലുള്ള ആനന്ദ നിർവൃതിയുടെ ലവം എന്ന് വെച്ചാൽ കുറച്ച് മാത്രമായ വീക്ഷണമാണ് ശ്രീ നാരദമുനിയുടെ വാക്കുകളിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. അപ്പൊ നാരദമുനി പറയുന്നു, എനിക്ക് വർണ്ണിക്കാൻ വാക്കുകളില്ല അല്ലെ, ഭൗതികതയിൽ ഒന്നുമായിട്ടും താരതമ്യം ചെയ്യാൻ പറ്റാത്ത ഒരു പരമാനന്ദ അവസ്ഥയിലാണ് ഞാൻ എത്തിയിരുന്നത് എന്ന് പറയുന്നു. അപ്പം നമുക്കറിയാം ഭഗവാനെ നേരിട്ട് കണ്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും, നമുക്ക് കാണാൻ പറ്റിയ നമുക്ക് ഇമാജിൻ ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലെ. അത് അവർണ്ണനീയം എന്ന് നമ്മൾ പറയുന്ന, വർണ്ണിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് അല്ലെ ആ ആനന്ദം എന്ന് പറയുന്നത്. ആ ആനന്ദമാണ് ആരനുഭവിച്ചത്? നാരദ മഹർഷി അനുഭവിച്ചത്. അതുകൊണ്ട് അദ്ദേഹം വാക്കുകളിലൂടെ പറയുന്നത് ഏറ്റവും കുറച്ച് ആനന്ദത്തിന്റെ കാര്യം പറയാൻ പറ്റും, വർണ്ണിക്കാൻ പറ്റാത്തതാണ് എന്നാണ്. ശ്രീ നാരദമുനിയുടെ വാക്കുകളിലൂടെ നമുക്ക് ലഭ്യമാകുന്നത് ഒരു ചെറിയ എന്ന് വെച്ചാൽ അണുമാത്രമായിട്ടുള്ള വീക്ഷണം ആണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ശരീരത്തിന്റെ ഓരോ ഭാഗത്തിനും അഥവാ ഓരോ ഇന്ദ്രിയങ്ങൾക്കും അതിൻ്റെതായ സവിശേഷ കർമ്മമുണ്ട്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ഓരോ ശരീരഭാഗവും, ഇപ്പൊ കയ്യ്, കാല്, ഓരോന്നും അല്ലേ. പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, എല്ലാത്തിനും ഓരോ കർമ്മം ഉണ്ടല്ലേ. ഇപ്പൊ കണ്ണുകൊണ്ട് എന്താ ചെയ്യുന്നത്, ചെവി കൊണ്ട് എന്താണ്, മൂക്ക് കൊണ്ട് എന്താണ്, ത്വക്ക് കൊണ്ട് എന്താണ് അല്ലെ.
അപ്പൊ ഓരോന്നിനും ഓരോന്നിന്റെ നാവുണ്ട്. അപ്പൊ അങ്ങനെ ഓരോന്നിനും ഓരോ കർമ്മമുണ്ട്. അതൊക്കെ ചെയ്യാനായിട്ട് ഇവിടെ ആരുടെ ശരീരം തയ്യാറായി? നാരദ മഹർഷിയുടെ ശരീരം തയ്യാറായി. മുക്താവസ്ഥയിൽ ഇന്ദ്രിയങ്ങൾ ഭഗവത് സേവനത്തിന് പൂർണ്ണ കർമ്മക്ഷേമമാകയാൽ ഭഗവാന്റെ ദർശനം ലഭിച്ച ശേഷം ഭഗവത് സേവന സമർപ്പണത്തിനായി സർവ ഇന്ദ്രിയങ്ങളും പൂർണ്ണമായി ഊർജ്ജസ്വലമായി തീരുന്നു. അപ്പൊ നമുക്ക് ഇതെന്താണ്? എല്ലാ ചെയ്തതുപോലെ ഏത് രാജാവ എല്ലാ ശരീരാവയവങ്ങളും ഉപയോഗിച്ച് ഇന്ദ്രിയങ്ങളെ എല്ലാം ഉപയോഗിച്ചിരുന്നത്? അംബരീഷ സോറി. അതേപോലെയാണ് ഇവിടെ നാരദമുനിയുടെ അവസ്ഥയും. എല്ലാ കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും മറ്റ് ശരീരഭാഗങ്ങളും എല്ലാം ഭഗവാന് സേവനം ചെയ്യാനായിട്ട് ഊർജസ്വലമായിട്ട് മാറി എന്നാണ് പറയുന്നത്. ഉത്തേജിതമായിട്ട് മാറി. ഈ വിധത്തിൽ ആദീന്ദ്രിയ ഹർഷ ഉന്മാദത്തിൽ ഭഗവത് സേവനത്തിനായി ഇന്ദ്രിയങ്ങൾ ഓരോന്നും വെവ്വേറെയായി ഉത്തേജിതമായി. അങ്ങനെ ആയതിനാൽ ശ്രീ നാരദ മുനിക്ക് ഒരേ സമയം തന്നെയും ഭഗവാനെയും കാണാൻ കഴിയാതായി. അല്ലെ? അപ്പൊ എന്തൊരു ഭാഗ്യദോഷമല്ലേ അപ്പൊ പറ്റിയതല്ലേ? അപ്പൊ കാണാൻ പറ്റിയ അവസരത്തില് കാണാൻ പറ്റാത്ത ഒരവസ്ഥ. പക്ഷെ പിന്നീട് എന്ത് ചെയ്തു? അടുത്ത ജന്മത്തില് സദാ ഭഗവാനോടൊപ്പം അല്ലെ സഞ്ചരിക്കാനായിട്ട് എവിടെ വേണമെങ്കിലും എപ്പ വേണമെങ്കിലും അല്ലെ ഭഗവാനോട് സഞ്ചരിക്കുക. സഹചാരി അല്ലെ? ഭഗവാന്റെ സന്തത സഹചാരി എന്നതുപോലെ ആയിട്ട് മാറാനായിട്ട് സാധിച്ചു. അപ്പൊ ഇപ്പൊ കാണാൻ പറ്റിയില്ല. അതെന്തുകൊണ്ടാണ്? ഈ ഹർഷ ഉന്മാദത്താൽ എല്ലാ ശരീരഭാഗങ്ങളും ഉത്തേജിതമായി ഭക്തിയുടെ സേവനത്തിന് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് കാണാൻ പറ്റാതായത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭേവ